ഹലോ എവറി വൺ, വെൽക്കം ടു അറ്റനോയിഡ്. ഇന്ന് നമ്മൾ ഒരു LCD ഡിസ്പ്ലേ 16:2 LCD ഡിസ്പ്ലേയുടെ ഒരു ടിയർ ഡൗൺ ആണ് ചെയ്യാൻ പോകുന്നത്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു 4-ബിറ്റ് ഡേറ്റ ലൈൻ ഉപയോഗിച്ച് നമുക്കുള്ള ക്യാരക്ടേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്പ്ലേ ചെയ്യിക്കാൻ പറ്റുന്ന ഒരു LCD ആണ്. ഇത് നമുക്കൊരു 6 പിൻ ഡേറ്റ ലൈൻ ഔട്ട്പുട്ടുള്ള എല്ലാ മൈക്രോ കൺട്രോളറുമായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. ഈ ഡിസ്പ്ലേ തന്നെ നമുക്ക് ഒരുപാട് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സിലെല്ലാം തന്നെ ഉപയോഗിക്കുന്നുമുണ്ട്. നമുക്കപ്പോൾ ആദ്യമായിട്ട് ഇതൊന്ന് ടിയർ ഡൗൺ ചെയ്ത് നോക്കാനായിട്ട് തന്നെ ഇതിൻ്റെ പുറത്തുള്ള മെറ്റൽ കേസിങ് ഇളക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്ലെയർ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ എല്ലാ മെറ്റൽ ടാബ്സിനെ നമുക്കൊന്ന് ബെൻഡ് ചെയ്ത് സ്ട്രൈറ്റ് ആക്കേണ്ടതാണ്. ഈ മെറ്റൽ ടാബ്സ് ഉപയോഗിച്ചാണ് ഈ ഡിസ്പ്ലേ സർക്യൂട്ട് ബോർഡുമായിട്ട് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് നൂത്തതിന് ശേഷം നമുക്ക് പതുക്കെ അതിൻ്റെ കേസ് ഒന്ന് ഉയർത്തി നോക്കാം. ഒരു സൈഡ് നമുക്കങ്ങനെ ലിഫ്റ്റായി വരുന്നുണ്ട്, പക്ഷേ ഒരു സൈഡിൽ ചെറിയൊരു പിടുത്തമുണ്ട്. നമുക്കപ്പോഴത്തേക്ക് അതിനെ ആ ടാബ്സിനെ നമുക്കൊന്ന് കുറച്ചുകൂടെ ഒന്ന് പക്ക സ്ട്രൈറ്റ് ആക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ കേസ് ഊരി വരും. നമുക്കൊന്നുകൂടെ ലിഫ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ഈസിയായി തന്നെ ഊരി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ LCD കാണാൻ പറ്റുന്നുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നെഗറ്റീവ് LCD ആണ്, നെഗറ്റീവ് ക്യാരക്ടർ LCD ആണ്. നമുക്കിനി ഇതിൻ്റെ LCDയുടെ കണക്ഷൻ വരുന്ന ആ 2 റബ്ബർ ടാബ്സ് നമുക്ക് ഊരി മാറ്റാവുന്നതാണ്. ഈ റബ്ബർ കണക്ടർ ഉപയോഗിച്ചാണ് നമുക്ക് LCDയിലേക്ക് ഇതിനുള്ള ഡേറ്റാസ് കാര്യങ്ങളെല്ലാം എത്തിക്കുന്നത്. ഇനി നമുക്ക് ഗ്ലാസ്സിൽ നോക്കിയാൽ കാണാൻ പറ്റും ഇതിനുള്ള ഡേറ്റ ലൈൻസ് ഗ്ലാസ്സിൽ തന്നെ എച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത പാർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഡിഫ്യൂസറാണ്. ഡിഫ്യൂസറും അതിൻ്റെ ബാക്ക് ലൈറ്റിൻ്റെ റിഫ്ലക്ടർ കാര്യങ്ങളൊക്കെയാണ്. നമുക്കപ്പോൾ ആദ്യം അതിൻ്റെ ഡിഫ്യൂസർ ഊരിയെടുക്കാം. ആ ഡിഫ്യൂസർ ഊരിയെടുത്താൽ ഉടനെ തന്നെ നമുക്ക് ഇതിൻ്റെ ബാക്ക് ലൈറ്റ് LED-യും അതിൻ്റെ ബാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന റിഫ്ലക്ടറും എല്ലാം കാണാം. നമുക്ക് ആ റിഫ്ലക്ടർ പതുക്കെ സർക്യൂട്ടിൽ നിന്ന് ഊരിയെടുക്കാം. ഇതാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു റിഫ്ലക്ടർ. ഈ ഒരു LED-യാണ് നമ്മൾ ആ ഡിസ്പ്ലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്ക് ലൈറ്റും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. ഈ ബാക്കി കാണുന്ന നമ്മൾ ആ ടാബ്സ് കാര്യങ്ങളെല്ലാമാണ് നമ്മുടെ LCDയിലേക്കുള്ള ഡേറ്റ ലൈൻസ്. നമ്മളെ ബാക്കിലുള്ള കൺട്രോളർ ഉപയോഗിച്ച് ആ LCD ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ഉള്ള ഡേറ്റ ലൈൻസ് കാര്യങ്ങളൊക്കെയാണ്. ഈ കൺട്രോളറാണ് നമ്മുടെ ആ 4-ബിറ്റ് വഴി കിട്ടുന്ന ആ ഡേറ്റാസിനെല്ലാം നമുക്ക് LCDയിലേക്കുള്ള ക്യാരക്ടർ ഡ്രൈവ് ചെയ്യാനുള്ള രീതിയിൽ മാറ്റുന്നത്, സിഗ്നലാക്കി മാറ്റുന്നത്. നമുക്കപ്പം ഇനി ഈ ഡിസ്പ്ലേ ഒന്ന് റീഅറ്റാച്ച് ചെയ്യാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ആ റിഫ്ലക്ടർ ഈ സർക്യൂട്ട് ബോർഡുമായിട്ട് ഒട്ടിച്ചു വയ്ക്കേണ്ടതാണ്. അത് കറക്റ്റ് അലൈൻമെൻറ്റിൽ തന്നെ നമുക്ക് ആ സർക്യൂട്ട് ബോർഡിൽ ഒട്ടിച്ചു വയ്ക്കേണ്ടതാണ്. അത് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആ LED കറക്റ്റായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ഊരി വെച്ച ആ ഡിഫ്യൂസർ ഗ്ലാസും അതിൻ്റെ പുറത്തുള്ള റിഫ്ലക്ടറും എല്ലാം ആയിട്ട് തന്നെ നമുക്കതിൽ കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് ചെയ്ത് പിടിപ്പിക്കാം. അടുത്തതായി നമ്മൾ LCD തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ആ ഡിസ്പ്ലേ എടുത്തതിന് ശേഷം ആ മെറ്റൽ കേസിനകത്ത് കറക്റ്റായിട്ട് ഇറക്കി വയ്ക്കുക. അതിനെ കറക്റ്റായിട്ട് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഊരിയെടുത്ത ഒരു റബ്ബർ ടാബ് ഉണ്ട്, അതിൻ്റെ കണക്ടർ. ആ കണക്ടർ നമ്മൾ കറക്റ്റായിട്ട് ആ LCDയുടെ മുകളിൽ അലൈൻമെൻറ്റായി തന്നെ പ്ലേസ് ചെയ്ത് വയ്ക്കുക. പ്ലേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ സർക്യൂട്ട് ബോർഡ് എടുത്തതിന് ശേഷം ഈ നേരത്തെ നമ്മൾ റിമൂവ് ചെയ്തെടുത്ത ആ മെറ്റൽ ടാബുകൾ ആ സർക്യൂട്ട് ബോർഡിലുള്ള ഹോളിൽ കൂടെ നമ്മൾ കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്ത് ആ LCD നമ്മൾ ഒരു സെറ്റായി തന്നെ ഹോൾഡ് ചെയ്ത് വെക്കേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ നമ്മൾ സ്ട്രൈറ്റ് ചെയ്ത് വെച്ച മെറ്റൽ ടാബുകൾ നമ്മൾ പഴയതുപോലെ തന്നെ ബെൻഡ് ചെയ്ത് തിരിച്ചു വയ്ക്കേണ്ടതാണ്. അങ്ങനെ ബെൻഡ് ചെയ്ത് തിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ ഈ ഡിസ്പ്ലേ സർക്യൂട്ട് ബോർഡുമായിട്ട് ലോക്ക് ആവുന്നതാണ്. നമ്മൾ ആ അകത്തുള്ള ആ റബ്ബർ ടാബിൻ്റെയും കാര്യങ്ങളുടെ എല്ലാം കണക്ഷൻ എല്ലാം പക്ക ടൈറ്റ് ആവുകയും ആ LCD ഡിസ്പ്ലേ പഴയതുപോലെ തന്നെ വർക്കാവുകയും എല്ലാം ചെയ്യും.